അപ്പോൾ ഇന്ന് നമുക്കൊരു വീൽ ബെയറിംഗ് പോയിരിക്കുന്ന സൗണ്ട് ഇത് സൗണ്ടാന്ന് പറയുക കസ്റ്റമർ സൗണ്ടാന്ന് പറഞ്ഞു വന്നിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ വീൽ ബെയറാണ് നമ്മൾ ചെക്ക് ചെയ്തത് സൗണ്ട്. വീൽ ബെയർ എന്ന് പറഞ്ഞാൽ നല്ല സൗണ്ട്, അത്ര രീതിയിൽ പോയിട്ടുണ്ട്, നല്ല സൗണ്ട്. അപ്പോൾ ഒരു ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ അതുപോലെ ചെക്ക് ചെയ്തതിനെ കൊണ്ടുവരുന്നതാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയൊന്നും ആരും കൊണ്ടെടുക്കരുത്. ഇത് കൂടി പോയി വഴി കിടക്കും. നമ്മളിവിടെ യാത്ര പോകുമ്പോൾ ലോങ് പോയാലും ലോക്കൽ പോയാലും ഇതേപോലെ ബയറിംഗ് പോയി കഴിഞ്ഞാൽ ഊട്ടി കിടക്കും, വഴി കിടക്കും. അപ്പോൾ ഇങ്ങനെയൊന്നും വരാതിരിക്കാനാണ് പറയണത്. ഓക്കെ, അവിടെ ഈ വീൽ ബെയറിങ്ങിൻ്റെ സൗണ്ട് ഉണ്ട്, ഈ മാതിരി സൗണ്ട്, ഇത്രയും സൗണ്ടുള്ള ഈ വീൽ ബെയറിങ് ഈ കസ്റ്റമർ ഇത് കൊണ്ടുകിടന്ന എന്ത് സൗണ്ട് ഇടല്ലേ, കടകട ഊരി പോകാനുള്ള സൗണ്ടായി. ഇത്രയും സൗണ്ട് കേൾക്കണേ വണ്ടി കൊണ്ടുകിടക്കാൻ. നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് സൗണ്ട് കേൾക്കുമ്പോൾ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇത് മാത്രം പോയിട്ടുണ്ട്. ഇവിടുത്തെ സൗണ്ടൊക്കെ പോയി, എല്ലാം ക്ലിയറായി. അപ്പോൾ നിങ്ങളാണെങ്കിൽ ആരാണെങ്കിലും ഇത്ര സൗണ്ട് കേൾക്കുന്ന രീതിയിൽ വണ്ടി ഓടിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതിൽ ചെറിയൊരു സൗണ്ട് വരുമ്പോഴായിരിക്കും നമ്മൾ എവിടെയും കൂട്ടി കുറേ പസത്തിലൂടെ കയറ്റി ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ, ബൈ.